ഹലോ, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഗുരുവായൂരപ്പനിൽ നിന്ന് കുറേ അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതിലൊരു കാര്യം പറയാമെന്ന് വിചാരിച്ച്. ഞാനിങ്ങനെ നാട്ടിൽ എനിക്ക് ഭയങ്കര ബാധ്യതയും കടമൊക്കെ ആയിട്ട് നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ പുറത്തേക്കാണെങ്കിൽ പോരാൻ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് രണ്ടും കൽപ്പിച്ച് പോരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് പെട്ടെന്ന് ഇവിടെ ജോലിയുടെ കാര്യത്തിന് വിളിച്ചത്. അപ്പോൾ വിളിച്ചപ്പോഴത്തേക്കും എനിക്ക് പാസ്പോർട്ടില്ല. പക്ഷേ ഇവിടെയാണെങ്കിൽ പെട്ടെന്ന് വരികയും വേണം. അങ്ങനെ ഞാൻ പാസ്പോർട്ടിനൊക്കെ കൊടുത്തെങ്കിലും പെട്ടെന്ന് കിട്ടില്ലല്ലോ. പാസ്പോർട്ട് ഓഫീസിൽ ചെന്നപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് പെട്ടെന്ന് കിട്ടുമെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എന്തായാലും പോലീസ് എൻക്വയറി ഒന്നും കഴിയാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, എന്തായാലും 1.5 ആഴ്ചയൊക്കെ പിടിക്കും എന്ന് പറഞ്ഞു. പക്ഷേ എന്തോ ഗുരുവായൂരപ്പനെ വിളിക്കണ ഒരു ശക്തി കൊണ്ടാണെന്ന് തോന്നണേ. ഞാൻ അവിടെ നിന്ന് വന്ന് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ ഒരു പോലീസുകാരൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ പാസ്പോർട്ടിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ വേറെ വാടക താമസിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ വേഗം എൻ്റെ വീട്ടിലേക്ക് ചെന്ന്. അപ്പോൾ അയാളവിടെ റോഡരികിൽ തന്നെയാണ് വീട്. അപ്പോൾ ആ റോഡിൻ്റെ അവിടെ നിൽപ്പുണ്ടായിരുന്നു പോലീസുകാരൻ. അങ്ങനെ ഞാൻ സാറായിട്ട് സംസാരിച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഓരോന്ന് എഴുതിയൊക്കെ എടുത്ത് അഡ്രസ്സും അതും ഇതൊക്കെ എഴുതിയെടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എനിക്ക് പെട്ടെന്ന് പോവേണ്ടതാണ്, അപ്പോൾ എനിക്കൊന്ന് വേഗം സാറ് നിങ്ങളുടെ ഭാഗത്തുനിന്നൊന്ന് പെട്ടെന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഞങ്ങളുടെ ഭാഗത്തൊരു ഇതുമില്ല, സമയമൊന്നും ഇതാവില്ല, ഞാനിപ്പോൾ തന്നെ റിപ്പോർട്ട് കൊടുത്തേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അമ്മ എറാത്ത് നിന്ന് ഇതൊക്കെ കേൾക്കണേ. അപ്പോൾ അമ്മക്കൊന്നും മനസ്സിലായില്ല എന്തിൻ്റെയാണെന്ന്. അങ്ങനെ തിരിഞ്ഞ് നിന്നപ്പോഴത്തേനും അമ്മേനോട് ആരടിയതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് പോലീസുകാരനാണ്, മറ്റേ പാസ്പോർട്ടിൻ്റെ എൻക്വയറിക്ക്. അപ്പോൾ അതെന്താണ് പാസ്പോർട്ട് നിനക്ക് രാവിലെ വന്നല്ല, പോസ്റ്റ്മാൻ നീ ഇവിടെ ഇല്ലാഞ്ഞോണ്ടാണ് തരാനത്, നീ പോസ്റ്റ് ഓഫീസിൽ ചെന്നാൽ തരും എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് പോലീസിൻ്റെ എൻക്വയറി പോലും വന്നതിന് മുൻപേ എനിക്ക് പാസ്പോർട്ട് 2-3 ദിവസത്തിനുള്ളിൽ പാസ്പോർട്ടും കിട്ടി. 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഗൾഫിലേക്ക് പോകുന്നു. 1 ആഴ്ചക്കുള്ളിൽ ഇതെല്ലാം നടന്നു. അപ്പം അതൊക്കെ ഒരു ഗുരുവായൂരപ്പൻ്റെ ഒരു കഴിവ് കൊണ്ട് തന്നെയാണ്. അപ്പം ഞാൻ പറയുന്നതാണ്, നിങ്ങൾ വിളിക്കുന്ന ഭഗവാനെ നിങ്ങൾ നന്നായിട്ട് വിളിച്ചോ. നിങ്ങൾക്ക് എന്തായാലും ലൈഫിൽ ഒരു കയറ്റം എന്തായാലും ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. എന്താ വെച്ചാൽ തൂങ്ങിച്ചാടണോ വെള്ളത്തിൽ ചാടണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ആ ഒരു അവസ്ഥയായിരുന്നു എൻ്റെ. പക്ഷേ അവിടെ നിന്ന് രണ്ടിടത്തുനിന്നും ഇന്ന് ആ 2 വഴിയും വേണ്ട, ജീവിതം ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് കിടക്കുന്നുണ്ടെന്ന് ഗുരുവായൂരപ്പൻ തന്നെ എനിക്ക് കാണിച്ചു തന്നു. അപ്പം അങ്ങനെ ഭയങ്കര കാശുകാരി അങ്ങനെയൊന്നുമല്ല, നമ്മളുടെ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളുടെ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റണുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ എല്ലാവരും വിളിക്കുന്ന ഭഗവാന്മാരെ എത്ര സങ്കടം ഉണ്ടെങ്കിലും കുറേ സങ്കടമൊക്കെ അവരോട് പറയുക, കുറേ വഴക്ക് പറയുക ഭഗവാനെ. ഞാനങ്ങനെ പറയാറുണ്ട്, എന്തിനിരിക്കണേണോ ഇങ്ങനെ എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ നമ്മളുടെ സങ്കടമാണെന്ന് ഭഗവാന് ശരിക്കറിയാം. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. താങ്ക് യു. ഓക്കെ, ബായ്.